हाई गाइस वेलकम बैक टू मई चानल ए नदीम लतीफ अब इन्ले नम्बर ईदर मुपति किलोमीटर अलग आ सर्वीस कहिजु अ बिल क्यों ए कई ईर सर्वीस एत्र कोई आशेष या षेर हो सो रच्च मूबा या सर्वी सेंटर पय टाइम सर्वीस बुक वह कोचि अगर मूल दिवस मूंब नमुक आया वील बेल्ट नोईस इश्यू नाम पलपड़ी ट्विटेट एस्कलट्ड नमुक वी इंटर्मीडियट पुलि मरा मूसम विचु साधन एन वी वन पिकेद चोदी या शनिया सर्वीस सो अंपेल मू अगर इन्ले रेपर पत् मणी आवे नाम चुद सर्वीस मानेजर परचय पड़े सर्वीस मानेजर कूड़े नाम अवे कई जॉब काड़ा मेन नालंज क्यों पर वी सस्पेंशन इडल पे अब चली कैरी सस्पेंशन इंगे अमंगे कहूँ पे कहते रस्ट अब पेटी मुपायर आवे मुंबई रीप्लेस तरण पे नमें कॉन्सेप्ट चेकू अब हेड स्टॉक नोकिंग नमें फ्रंट पोर्चल टक् टक्नर अड़वर सौंड चेकू बैटरी अणबालंसी चेकूट अब वेयर फ्रेंडर और क्लिप वीण अद वेमु नम्बर तेटी कैड सर्वीस क्यों इत्र न अगे यानि वीकान अंजर का नामे वे पणि कई या या चु नोकियोपेपा सदशन तौर क्यों कहें सस्पेंशन मेट फ्रश् सस्पेंशन इटू पण क्योंकि अंतम या इंटर्मीडियट पुल क्यों चोच्चे नम्डत पर इंटर्मीडियट पुल मिल कम आक्चली उद्देश्य साधन तेज कॉडी टू अगर पेर अद साधन वह पड़े वील सें सो रीप्लेस पकड़ कंप्लिटी अड़ीमाटीटर क्लीन पर सो या चोच्चों कई तवण क्लीनिंग एंणो डिफरस और इतवण नो कंप्ली असंब्ली अड़े क्लीन चेटे सौंड वर वरा सा वन कमक नोक वरिया अलगू ए संभव आक्चल मनस मिस्कम्यूनिकेशन क्यों पशे सौंडूलत पर कुछ आया साधिकू अद नोकीपे ना रियर् फेंडर क्लिप वीण या नोकबर फेंडर ऊरीवेड़ा नोकब स्क्रू कैरन अब थ्रेड ई स्क्रू वीन अगर वह एंतुपे नंबर प्लेटि लाइट वरिदर्शन मैटो या चो वारंटी कटी चुनाव वारंटी अब या अत्यावश्यम कुछ देश चोपे वीएक टाइम मूं वर्ष मुपायर किलोमीटर वारंटी याद पर चोपेवरुपू ईर सा आरती मूर रूप वे अब सा आ पैस अटकूर या वीएक टाइम मूं वर्ष मुपायर किलोमीटर वारंटी पर बेर आंड टयर वर पार्टी क्यों ओके पार्टी एमुक वारंटी या तरलावसानवर रीप्लेस वेरे रीती आ स्क्रू धी वीटू अब अवे आरती मूर को आर टाइम भयंर ऐस्य कम नोटी मुपायर ना वी वारंटी तीरान बैटरी अड़े नाम नामपोलू पार्ट अब रीप्लेस नाशकण अब न्यायटे तौर अड्जस्ट फिटू अब नाम वी ओके अंतम नमुक बिल वन इवती रूपए नट् बोल्टे इतने या अच्छू वे अगर नमुक अटक अमक इवती तुण्ण पैसा बिल या का तेटी कैड सर्वीस अूटी मुपत्न रूप जनरल ईदर सर्वीस वरूटी मुपत्न रूपये रियर् षोक रही एणपति नाल रूप आक्ल वे आरूटू नूटी अंपत् जी एस टी आ रही सस्पेंशन आयु या मूवायर एक्सपेक्ट अब रीप्लेस नूटी मुपत्ट रूप आईटू आक्चली नूटिमुपत्ट तौर लेबर कोस्ट क्यों कुटेंट तौर ई बिल आक्चली कटी कम रियर् सस्पेंशन पत् मूवायर रूप एड़ी पर आगे सस्पेंशन मूडाईटे तौर
2200 രൂപ അടുത്തേ നമുക്ക് ആയിട്ടുള്ളൂ. ഇൻ ദ സെൻസ് നമുക്ക് കൊടുക്കേണ്ടി വന്നിട്ടില്ല, കാരണം റിയർ സസ്പെൻഷൻ വാറണ്ടി ഉള്ളൊരു സംഭവമാണ്. ഇത് മാത്രമല്ല നമുക്ക് സർവീസ് സബ്സ്ക്രിപ്ഷനും ഉള്ളതുകൊണ്ട് 22 രൂപ ഒഴികെ വേറൊരു സാധനവും നമ്മൾ കൊടുക്കേണ്ടി വന്നിട്ടില്ല. ഓവറോൾ നല്ലൊരു അനുഭവം എന്ന് വെച്ചാൽ ആ ഒരു 1300 രൂപ കൊടുക്കേണ്ടി വരും എന്ന് പറഞ്ഞ ടൈമിൽ ഞാൻ കുറച്ച് അപ്സെറ്റ് ആയിരുന്നു. അതിനുശേഷം അവരത് സെറ്റാക്കി തന്നപ്പോഴത്തേക്ക് ഞാൻ ഹാപ്പിയായി. ഇൻ്റർമീഡിയറ്റ് പുള്ളിയുടെ കേസിൽ ഒരു ക്ലാരിഫിക്കേഷൻ പ്രോപ്പറായിട്ട് എനിക്ക് കിട്ടിയില്ല, ഇനി സൗണ്ട് ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ സെയിൽസ് മാനേജറായിട്ട് സംസാരിച്ച് പുള്ളി പറഞ്ഞു, പേടിക്കേണ്ട, റെപ്പറ്റേറ്റീവായിട്ട് വരുന്ന ഇഷ്യൂ അല്ലേ, ഇനി ഇഷ്യൂ വരികയാണെങ്കിൽ പറഞ്ഞാൽ മതി, നമുക്കത് ഡീൽ ചെയ്യാം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇത്രയൊക്കെയാണ് ആ ഒരു സർവീസിൻ്റെ വിശേഷങ്ങൾ കാര്യങ്ങൾ. സർവീസ് സബ്സ്ക്രിപ്ഷൻ ഉള്ളതുകൊണ്ട് തന്നെ 22 രൂപ നമുക്ക് ആയുള്ളൂ. നിങ്ങൾക്ക് സർവീസ് സബ്സ്ക്രിപ്ഷൻ ഇല്ല എങ്കിൽ, വേറെ പണികളൊന്നും ഇല്ല എങ്കിൽ, ഒരു 531 രൂപയാണ് ആവുക. പിന്നെ സസ്പെൻഷൻ റീപ്ലേസ് ചെയ്യാനാണെങ്കിൽ ഒരു 2200. ഇനി നമ്മൾ 30,000 സർവീസ് ചെയ്തതെന്ന് പറഞ്ഞു, എൻ്റെ വണ്ടി 29,800 അയക്കുന്നത്. 200 കിലോമീറ്റർ കൂടി കഴിഞ്ഞാൽ ബേസിക്കലി ബാറ്ററി ഒഴികെയുള്ള നമ്മുടെ വണ്ടിയുടെ മോട്ടോർ കൺട്രോളർ എല്ലാത്തിൻ്റെയും വാറണ്ടി തീരുകയാണ്. സോ ഇനിയാണ് നമ്മുടെ ആക്ച്വൽ ചാലഞ്ച് കാര്യങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇനി നമ്മുടെ വണ്ടിയിൽ എന്തൊക്കെ പണി വന്നാലും നമുക്ക് എല്ലാത്തിനും കാശ് കൊടുക്കേണ്ടി വരും. എക്സെപ്റ്റ് ബെൽറ്റ് ഇപ്പോൾ സബ്സ്ക്രിപ്ഷൻ ഉള്ളതുകൊണ്ട് കവേർഡാണ്, അതുകൊണ്ട് അതിന് പൈസ കൊടുക്കേണ്ടി വരില്ല. ബ്രേക്ക് പാഡ്സിനും അങ്ങനെ കൊടുക്കേണ്ടി വരില്ല. സബ്സ്ക്രിപ്ഷൻ ജാനുവരിയോട് വരെ തീരുമ്പോൾ അതിനൊരു തീരുമാനമാവും. പക്ഷേ ഇനി കംപ്ലയിൻറ്റുകളൊന്നും വരില്ല എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ബെൽറ്റ് നോയിസിൻ്റെ ഇഷ്യൂ എനിക്ക് വരികയാണെങ്കിൽ കാശൊന്നും കൊടുക്കേണ്ടി വരില്ല, കാരണം ഒരുപാട് തവണ നമ്മൾ എസ്കലേറ്റ് ചെയ്ത ഒരു ഇഷ്യൂ ആണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, നിങ്ങൾ ഈദർ ഓണേഴ്സ് ഓർത്തിരിക്കുക, അല്ലെങ്കിൽ ഈദർ എടുക്കാനിരിക്കുന്നവർ ഓർത്തിരിക്കുക, 3 വർഷം 30,000 കിലോമീറ്റർ മാത്രമാണ് പാർട്സിന് വരുന്ന വാറണ്ടി എന്നാണ് വണ്ടി എടുക്കുന്ന ടൈമിൽ അവർ പറയുന്നതെങ്കിൽ, ഇതിൽ വെയർ ആൻഡ് ടയർ വരുന്ന പല പാർട്സിനും 5,000, 10,000, 15,000, 20,000 ഒക്കെ വാറണ്ടി ഉള്ളൂ, ചില പാർട്സിന് വാറണ്ടി ഇല്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതിനെപ്പറ്റി നിങ്ങളൊരു ക്ലാരിഫിക്കേഷൻ ഉണ്ടാക്കി വെക്കുക. ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യും, എന്തൊക്കെ സാധനത്തിന് എന്തൊക്കെയാണ് വാറണ്ടി എന്ന് വെച്ചാൽ നിങ്ങളൊരു ലിസ്റ്റ് ഞങ്ങൾക്ക് താ എന്ന് ഞാൻ പറഞ്ഞു. അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലായതുകൊണ്ട് അപ്പോൾ 30,000 കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ വണ്ടിയുടെ വാറണ്ടി തീരെയാണ്. സോ ഇനി മുതൽ നമ്മൾ ബ്രേക്ക് പാഡൊക്കെ മാറ്റുന്നത് പുറത്തുനിന്നായിരിക്കും. വേറെ പല വണ്ടികളുടെയും നമ്മുടെ വണ്ടിക്ക് സ്യൂട്ടാവും. എൻ്റെ ബ്രേക്ക് ലിവർ ബെൻഡായിട്ടിരിക്കുന്നുണ്ട്, അതിന് സ്യൂട്ടബിളായിട്ടുള്ളൊരു ബ്രേക്ക് ലിവറൊക്കെ നമ്മൾ കണ്ടുവച്ചിട്ടുണ്ട്. അതൊക്കെ നമ്മൾ റീപ്ലേസ് ചെയ്യുന്ന ടൈമിൽ വഴിയെ വീഡിയോ ചെയ്യാം. സോ ഇനിയാണ് നമ്മുടെ വണ്ടിയിൽ പരീക്ഷണങ്ങൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. ഓരോ സാധനങ്ങൾ കംപ്ലയിൻ്റ് ആകുമ്പോൾ ആഫ്റ്റർ മാർക്കറ്റിൽ നമുക്കിത് കിട്ടുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ നോക്കണം. കംപ്ലയിൻറ്റ് വരില്ല എന്നുള്ളൊരു പ്രതീക്ഷയിലാണ്. സോ 30,000 കിലോമീറ്റർ ആയി. ഇപ്പോൾ തന്നെ നമ്മൾ വണ്ടിയിൽ മുടക്കിയതിൽ അത്യാവശ്യം നല്ലൊരു എമൗണ്ട് തിരിച്ചു പിടിച്ച് കഴിഞ്ഞു. ഒരു 50,000-60,000 കിലോമീറ്റർ ഓടിക്കിട്ടാൻ പറ്റുമെങ്കിൽ അടിപൊളിയാണ്. ഞാൻ അത്രേ പ്രതീക്ഷിക്കുന്നുള്ളൂ. ഒരു 50,000-60,000 കിലോമീറ്റർ ഓടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ പൈസ വസൂലായി. സോ അതിനുശേഷം നമ്മൾ വേറൊരു വണ്ടിയിലേക്ക് മേ ബി മൂവ് ചെയ്യും, ചിലപ്പോൾ ഇത് തന്നെ കൊണ്ട് നടക്കും. പിന്നെ ഇതിനിടയിൽ പറയാൻ വിട്ടുപോയൊരു കാര്യം, ബാറ്ററിയുടെ അൺബാലൻസിങ് ചെക്ക് ചെയ്യണമെന്ന് ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്ക് അവർ പറഞ്ഞു തന്നു, എനിക്ക് ഫോട്ടോ എടുത്ത് കാണിച്ചാണ് തന്നത്. 0.8% എൻ്റെ ബാറ്ററി അൺബാലൻസ്ഡ് ആയിട്ടുള്ളത്. അത് വളരെ നെഗ്ലിജിബിൾ ആണ്, ഇഷ്യൂസ് ഒന്നുമില്ല. നമുക്ക് ഈ ഒരു അൺബാലൻസിങ് ഒരു 5% മേലേക്ക് വരുമ്പോഴാണ് ബാറ്ററി ഇഷ്യൂ ആവുന്നത്. സോ എൻ്റെ വണ്ടിയിൽ 0.8% ആണ്. നിങ്ങൾ വണ്ടി സർവീസിന് കൊടുക്കുമ്പോൾ വേണമെങ്കിൽ നിങ്ങൾ ബാറ്ററി ഹെൽത്ത് ചെക്ക് ചെയ്യുന്ന ടൈമിൽ അവരോട് പറയാം ബാറ്ററിയുടെ അൺബാലൻസിങ് ചെക്ക് ചെയ്ത് തരാൻ. അത് 5% താഴെയാണെങ്കിൽ നമ്മുടെ വണ്ടിക്ക് വലിയ പ്രശ്നമൊന്നുമില്ല. ഒന്നിലൊക്കെയാണ് നിൽക്കണമെങ്കിൽ, ഒന്നിലോ രണ്ടിലൊക്കെ നിൽക്കണമെങ്കിൽ നമുക്കൊന്നും പേടിക്കാനേ ഇല്ല. സോ ബാറ്ററി കംപ്ലയിൻ്റ് ഒന്നും ഉടനെ വരില്ല എന്നുള്ള പ്രതീക്ഷയിലാണ് ഞാൻ പോകുന്നത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. ബൈ.